അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്കിടെ ബഹളത്തെ തുടർന്ന് നിർത്തിവച്ച ലോക്സഭാ നടപടികൾ പുനരാരംഭിച്ചു. സർക്കാരിനെതിരെ രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങളാണ് ബഹളത്തിൽ കലാശിച്ചത്. രാഹുൽ പ്രസംഗം തുടരുകയാണ് തത്സമയ സംരക്ഷണത്തിൽ. Prime Minister and the President of the BJP. What is it? Is whereas we are okay to lose power, we can see ourselves in being in power and out of power. For reasons that everybody knows here. Yeah. The Prime Minister and the President of the BJP can simply not afford to lose power. Because the moment they lose power, other processes will start against them. So the Prime Minister and his President act out of fear. And this fear generates anger. And it is this anger that the whole of India is feeling. It is this anger that is being transmitted down India that is attempting to crush every voice in India. That is the truth. Yes, sachai hai. Who is minister? अभी मैं सुनिए, अभी जब मैं अंदर गया, विपक्ष के मेंबर्स ऑफ पार्लियामेंट ने मुझे बधाई दी, कहा बहुत अच्छा बोले, मगर हैरान हुआ कि जब मैं वहां गया, आपके ही मेंबर्स ने मेरा हाथ मिलाकर कहा कि बहुत अच्छा बोले. आप सोचोगे, कि मेरे दिल में प्रधानमंत्री के खिलाफ, गुस्सा है, क्रोध है, नफरत है, मगर मैं आपको दिल से कहता हूं, मैं प्रधानमंत्री, बीजेपी और आरएसएस का बहुत आभारी हूँ कि उन्होंने मुझे लेने की जरूरत, इन्होंने मुझे कांग्रेस का मतलब समझाया, कि इन्होंने मुझे हिंदुस्तानी होने का मतलब सिखाया. हिंदुस्तानी का मतलब, चाहे तुम्हें कोई भी कुछ कह दे, तुम्हारे खिलाफ कोई भी कर दे, झूठी बात बोले, गाली दे, लाठी मारे, तुम्हारे दिल में उसके लिए प्यार होना चाहिए. ये आपने नरेंद्र मोदी जी और बीजेपी आरएसएस, ये आपने मुझे सिखाया है, और इसके लिए मैं आपको दिल से, अंदर से धन्यवाद करना चाहता हूँ कि आपने मुझे मेरा धर्म सिखाया, आपने मुझे शिव जी का मतलब समझाया, और आपने मुझे हिंदू होने का मतलब समझाया. इससे बड़ी बात हो ही नहीं सकती है, और इसके लिए मैं आपका धन्यवाद करता हूँ. ये हमारे देश का इतिहास है. यस प्लीज. ये हमारे देश का इतिहास है, और मेरे अंदर, आपके अंदर मेरे लिए नफरत है, आपके अंदर मेरे लिए गुस्सा है, आपके लिए मैं पप्पू हूँ, आपके लिए, मैं अलग अलग गाली दे सकते हो, मगर मेरे अंदर आपके खिलाफ इतना सभी गुस्सा, इतना सभी क्रोध, इतनी सी भी नफरत नहीं है. मैं कांग्रेस हूँ, और ये सब कांग्रेस हैं, और कांग्रेस ने और इस भावना ने इस देश को बनाया है, इस बात को आप कभी मत भूलिए.
और ये भावना आप सबके अंदर है और इस भावना को मैं आप सबके अंदर से निकालूंगा, एक एक करके मैं आपके अंदर से, आपके अंदर जो प्यार है उसको निकालूंगा और आप सबको कांग्रेस में बदलूंगा। धन्यवाद, नमस्कार। यस निर्मला जी। प्रधानमंत्री जी, ये हाउस को होने का नाटक मत बनाओ। हिंदू होने का ये मतलब होता है कि चाहे आप मेरे ऊपर जो भी फेंको, राहुल जी जितना भी फेंको, राहुल जी ऐसा नहीं, ये हाउस है, हाउस के अपने कुछ नियम है। अरे मैं बोल रहा हूँ, आपका भाषण कंप्लीट हो गया। बैठिए निर्मला जी, निर्मला जी बोल रही है। यस बैठिए बैठिए, यस निर्मला जी मुस्करा रही, तो मुझको मुस्कराने का अधिकार है। बैठिए, हर कोई एक्सप्लेनेशन दे, उन्होंने ऑब्जेक्शन कुछ नहीं लिया। बैठिए, निर्मला जी का नाम लिया है मैंने, मैंने निर्मला जी का नाम लिया है। आई एम सॉरी, प्लीज मैडम स्पीकर, यस थैंक यू फॉर गिविंग मी दिस ऑपर्चुनिटी। आप बैठी होगी, अभी अभी तो बोलने दो उनको। आई यू हैव गिवन मी दिस ऑपर्चुनिटी बिकॉज यस द ऑनरेबल मेंबर फ्रॉम कांग्रेस। സർക്കാരിനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നു രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം അവസാനിച്ചിരിക്കുകയാണ്. രൂക്ഷമായ വിമർശനങ്ങളാണ് കേന്ദ്ര സർക്കാരിനെതിരെ രാഹുൽ ഗാന്ധി, പ്രത്യേകിച്ച് പ്രധാനമന്ത്രിക്കെതിരെ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നത്. അധികാരം വിട്ടൊഴിയാൻ പ്രധാനമന്ത്രിക്കും അമിത്ഷായ്ക്കും ഭയമാണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു. തന്നെ കോൺഗ്രസിന്റെ വില ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തതിന് ബിജെപിയോടും RSSനോടും പ്രധാനമന്ത്രിയോടും നന്ദിയുണ്ട് എന്നും രാഹുൽ പറഞ്ഞിരിക്കുന്നു. രാഹുലിന്റെ പ്രസംഗം അവസാനിച്ചു. അതിനുശേഷം ഇപ്പോൾ നിർമ്മലാ സീതാരാമൻ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയാണ്. ഇയാർ രാഗേഷ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നു. രാഗേഷ്, വലിയ രീതിയിൽ കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമാണ് രാഹുൽ ഗാന്ധി ചർച്ചയിൽ പങ്കെടുത്ത് അവിടെ നടത്തിയത്. അതിനുശേഷം അദ്ദേഹം പ്രധാനമന്ത്രിയുടെ അടുത്തെത്തുകയും അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നത് കാണുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണ് സഭയിൽ നടന്നത്? രേണുക, നരേന്ദ്രമോദി സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനമാണ്, ഒരു കടന്നാക്രമണം തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ആദ്യം രാഹുൽ ഗാന്ധി സർക്കാരിന്റെ വാഗ്ദാന ലംഘനങ്ങൾ തുറന്നു കാണിക്കുകയാണ് ചെയ്തത്. ഒരു പദപ്രയോഗം തന്നെ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്നുണ്ടായി, വാഗ്ദാന ലംഘനങ്ങളുടെ ഘോഷയാത്ര എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. തുടർന്ന് നരേന്ദ്രമോദി 2014 നടത്തിയ വാഗ്ദാന ലംഘനങ്ങൾ, അത് നടപ്പാക്കാത്ത കാര്യങ്ങൾ ഓരോന്നായി രാഹുൽ ഗാന്ധി എണ്ണി പറഞ്ഞു. ആദ്യം 15 ലക്ഷം രൂപ എവിടെയെന്ന ചോദ്യമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അതായത് ബാങ്ക് അക്കൗണ്ട്, എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ 15 ലക്ഷം രൂപ വരുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. അതെവിടെയെന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചു. അതിനുശേഷം യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ, 2 കോടി യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ നൽകുമെന്ന് രാഹുൽ ഗാന്ധി എവിടെയെന്ന് രാഹുൽ ഗാന്ധി ചോദിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ആരോപണങ്ങളും വിമർശനങ്ങളും പടിപടിയായി രാഹുൽ ഗാന്ധി ഉയർത്തിയത്. ആദ്യം രാഹുൽ ഗാന്ധി ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണം അഴിമതി നടന്നു എന്നുള്ളതായിരുന്നു. റാഫേൽ യുദ്ധവിമാനങ്ങളുടെ ഇടപാടിൽ കേന്ദ്ര സർക്കാർ അഴിമതി നടത്തിയെന്ന
രാഹുൽ ഗാന്ധി പറഞ്ഞു. പ്രധാനമന്ത്രി സത്യസന്ധനല്ല എന്ന പരാമർശം രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് നിർമ്മല സീതാരാമന് പോലും കളവ് പറയേണ്ടി വന്നതെന്ന ആരോപണമാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് പറഞ്ഞത്. കാരണം ഫ്രഞ്ച് പ്രസിഡന്റുമായി താൻ സംസാരിച്ചിരുന്നു, അതുകൊണ്ട് തന്നെ ഈ ഇടപാടിൽ ഒരു രഹസ്യ ഇടപാടില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. പിന്നീട് എന്തുകൊണ്ടാണ് ഈ ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടാൻ പാടില്ല എന്ന് സർക്കാർ പറയുന്നതെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ചോദ്യം. അത് ഇത്തരത്തിൽ അഴിമതി നടന്നിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് രാഹുൽ ഗാന്ധി പറയുകയും ചെയ്തു. ഇത് ഭരണപക്ഷത്തിന്റെ പ്രതിഷേധത്തിന് ഇടയാക്കുകയും ചെയ്തു. പാർലമെന്ററി കാര്യമന്ത്രി അനന്ത്കുമാർ അടക്കമുള്ളവർ പ്രതിഷേധമായി വരികയും അദ്ദേഹം ചട്ടം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഡോക്ലാം വിഷയത്തിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പിന്നീടുള്ള ഒരു ആക്രമണം. അതായത് ചൈനീസ് പ്രധാനമന്ത്രിയുമായി സൗഹൃദ സന്ദർശനങ്ങൾ അടക്കം നടത്തുമ്പോഴും അതിർത്തിയിൽ ചൈന ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന ഒരു സാഹചര്യമാണ്, ചൈനീസ് സൈന്യം ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന സാഹചര്യമാണെന്നുള്ള ഒരു വിമർശനം രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഇതും ഭരണപക്ഷത്തിന്റെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായി. തുടർന്നാണ് 10 മിനിറ്റ് നേരത്തേക്ക് സഭ പിരിഞ്ഞത്. അതിനുശേഷവും രാഹുൽ ഗാന്ധി തന്റെ കടന്നാക്രമണം സർക്കാരിനെതിരെ വിമർശനങ്ങൾ എന്ന് ഒരു തരത്തിലും വിട്ടുവീഴ്ച നടത്താൻ രാഹുൽ ഗാന്ധി തയ്യാറാവുകയും ചെയ്തില്ല. കർഷകരെ അടക്കം നരേന്ദ്രമോദി സർക്കാർ വഞ്ചിച്ചു എന്ന് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചു. പ്രത്യേകിച്ച് താങ്ങുവില വർദ്ധിപ്പിക്കണമെന്നായിരുന്നു ഏറ്റവും അടുത്ത് നടത്തിയ ഒരു വാഗ്ദാന ലംഘനമെന്നാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചത്. അധികാരത്തിനായുള്ള കൊതിയാണ് അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും ഉള്ളത് എന്ന വിമർശനം പോലും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തു. ഏതായാലും ശക്തമായ വിമർശനം തന്നെയാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. എന്നാൽ ഇതിനിടയിൽ ഇതിനെയെല്ലാം പ്രധാനമന്ത്രി ചിരിച്ചുകൊണ്ടാണ് പലപ്പോഴും നേരിട്ടത്. അതിനെയും രാഹുൽ ഗാന്ധി വിമർശിച്ചു. ഞാൻ താൻ പറയുന്നതിനെല്ലാം ചിരിക്കുകയാണ് നരേന്ദ്രമോദി എന്ന് തനിക്കറിയാം. പക്ഷേ അദ്ദേഹം തന്നെ കണ്ണുകളിൽ നോക്കുന്നില്ല, കണ്ണുകളിൽ നോക്കാൻ ഭയമാണ് എന്നുകൂടി രാഹുൽ ഗാന്ധി പറയുകയും ചെയ്തു. ഇതിനുശേഷം പ്രസംഗത്തിന് ശേഷം നരേന്ദ്രമോദിയുടെ അടുത്തെത്തുകയും ഈ ടേബിളുകൾക്കിടയിലൂടെ നരേന്ദ്രമോദിയുടെ അടുത്തെത്തുകയും ആശ്വസിക്കുകയും ചെയ്ത ശേഷമാണ് രാഹുൽ ഗാന്ധി തന്റെ പ്രസംഗം അവസാനിപ്പിച്ച ശേഷം ഇത്തരത്തിൽ നരേന്ദ്രമോദിയെ ആശ്വസിക്കുകയും ചെയ്തു. ഏതായാലും വലിയ രീതിയിലുള്ള വിമർശനം തന്നെ കോൺഗ്രസ് അധ്യക്ഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. ഒരുപക്ഷെ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഇത്രമേൽ വലിയൊരു ആക്രമണം ഇതാദ്യമായാകാം ഒരുപക്ഷെ നരേന്ദ്രമോദിക്കെതിരെ നടത്തുന്നതും. രാജേഷ്, ഇതിൽ ഇതിന്റെ തീരുമാനം, ഈ അവിശ്വാസ പ്രമേയത്തിന്റെ ഫലം എന്താണ് എന്നത് ഏറെക്കുറെ എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. പ്രതിപക്ഷത്തിന് പോലും അക്കാര്യങ്ങളിലൊന്നും യാതൊരു സംശയവുമില്ല. അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഇതുവരെയുള്ള സർക്കാരിന്റെ പ്രവർത്തനത്തിൽ അതിലൊരു കുറ്റപത്രം തയ്യാറാക്കി ജനങ്ങളുടെ മുന്നിൽ വെക്കുക, അത് ഫലപ്രദമായി അവതരിപ്പിക്കുക എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യവും. ആ നിലയ്ക്ക് കിട്ടിയ സമയത്തെ ഉപയോഗപ്പെടുത്താൻ രാഹുൽ ഗാന്ധിക്കായിട്ടുണ്ടോ? രേണുക, തീർച്ചയായും അങ്ങനെ തന്നെ വിലയിരുത്തണം. ഈ അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കാനുള്ള തീരുമാനം തന്നെ അങ്ങനെയാണ്. കാരണം കോൺഗ്രസും CPM അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നെങ്കിൽ പോലും അതിൽ അംഗീകരിച്ച TDP കാരണം TDP ആണ് ആദ്യം അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നത്. TDP അംഗത്തിന്റെ പ്രസംഗം എടുത്തു തന്നെ നോക്കിയാൽ വ്യക്തമാകും, അവർ ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി എന്നൊരു വിഷയത്തിൽ നിന്നുകൊണ്ട് മാത്രമുള്ള വിമർശനമാണ് സർക്കാർ എന്ന് നടത്തിയത്. എന്നാൽ ബാക്കി പാർട്ടികളാകട്ടെ, ഈ പ്രമേയത്തെ പിന്തുണയ്ക്കുന്ന പാർട്ടികളെല്ലാം തന്നെ കിട്ടിയ അവസരം സർക്കാരെതിരെ ആയുധമാക്കുകയാണ് ചെയ്തത്. നേരത്തെ തന്നെ കോൺഗ്രസ് അവരുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. സർക്കാരെതിരെ 7 വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു കുറ്റപത്രമാണ് പ്രതിപക്ഷ പാർട്ടികൾ തയ്യാറാക്കിയിരുന്നത്. അത് പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിൽ ഏതൊക്കെ വിഷയങ്ങൾ ഉന്നയിച്ച് സർക്കാരിനെ കടന്നാക്രമിക്കുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇടയിലുണ്ടായിരുന്നു. അക്കാര്യങ്ങൾ ഓരോന്നായി എണ്ണി പറഞ്ഞുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി ഇന്ന് മോദിക്കെതിരെ, പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാരിനെതിരെ കടന്നാക്രമിച്ചത്. ഈ 7 വിഷയങ്ങളിൽ പ്രധാനമായും സർക്കാരിന്റെ വാഗ്ദാന ലംഘനങ്ങൾ എല്ലാ മേഖലകളിലും പരാജയമാണെന്ന കാര്യങ്ങൾ ഇതെല്ലാം എടുത്തു പറയാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ രാജ്യത്ത് ഇപ്പോൾ നടക്കുന്ന ആൾക്കൂട്ട കൊലപാതകം, ഒപ്പം തന്നെ ദളിത് വിഭാഗത്തിന് നേരെ നടക്കുന്ന ആക്രമണം, ഇത്തരം എല്ലാ വിഷയങ്ങളും സർക്കാരിനെതിരെ വിമർശനം അല്ലെങ്കിൽ ആ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക, അതിനെ കിട്ടിയ അവസരം വലിയ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ചർച്ച ഒരു ഘട്ടം മാത്രമേ ഇപ്പോൾ ഈ അവസാനിച്ചിട്ടുള്ളൂ. ഇനിയും നേതാക്കൾ സംസാരിക്കാനുണ്ട്. കോൺഗ്രസിൽ നിന്നും പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും കൂടുതൽ നേതാക്കൾ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിനെതിരെ സംസാരിക്കാനുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ ആളുകൾ നോക്കിയിരുന്നത് രാഹുൽ ഗാന്ധി എന്ത് പറയുന്നു എന്നത് തന്നെയാണ്. അതിനുശേഷം ഇനി പ്രധാനമന്ത്രി എന്ത് മറുപടി നൽകുന്നു എന്നതും എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം തന്നെയാണ്. അതിന് ഇനിയും ധാരാളം പേർ സംസാരിക്കാനും ഇരിക്കുന്നു. ഈ രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളുടെ മൂർച്ച കൂട്ടാനായിട്ടുണ്ട്. ആ രീതിയിൽ കടന്നാക്രമിച്ചുകൊണ്ട് സഭയ്ക്കുള്ളിൽ സംസാരിക്കാനായിട്ടുണ്ട്. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഫലപ്രദമായി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വിമർശിക്കാനും ആയിട്ടുണ്ട്.
പക്ഷേ പ്രധാനമന്ത്രി ഈ അവസരങ്ങളിലൊക്കെയും ചിരിച്ചുകൊണ്ട് നേരിടുകയായിരുന്നു. നമുക്കറിയാം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിടുന്ന സമയത്ത് പോലും രാഹുൽ ഗാന്ധി ശക്തനല്ല, തനിക്ക് പറ്റിയ എതിരാളിയല്ല എന്നതായിരുന്നു ഉയർത്തിക്കാണിക്കാൻ ശ്രമിച്ചിരുന്നത്. ഇന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തോട് പ്രധാനമന്ത്രി സ്വീകരിച്ച സമീപനം, അദ്ദേഹത്തിന്റെ ശരീരഭാഷയൊക്കെ നമ്മൾ എങ്ങനെ വിലയിരുത്തണം, എങ്ങനെ മനസ്സിലാക്കണം? രേണുക, തീർച്ചയായും രാഹുൽ ഗാന്ധി ഒരു നേതാവ് എന്ന നിലയിൽ വലിയ രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രത്യേകിച്ച് കോൺഗ്രസ് അധ്യക്ഷനാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള പ്രസംഗം തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിനെ BJP ഒപ്പം തന്നെ നരേന്ദ്രമോദി ഏത് രീതിയിൽ ചിരിച്ചു നേരിട്ടു എന്ന് പറയുമ്പോൾ പോലും BJP അംഗങ്ങൾക്കിടയിൽ തന്നെ അത് വലിയ രീതിയിൽ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വ്യക്തമാണ്. കാരണം പലതവണ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം BJP അംഗങ്ങൾ തന്നെ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. സഭ നിർത്തിവെക്കേണ്ട സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. 10 മിനിറ്റ് നേരം രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തുടർന്ന് സഭ നിർത്തിവെക്കുകയും ചെയ്തു. BJP സർക്കാരിനെതിരെ നരേന്ദ്രമോദി പ്രത്യേകിച്ച് ചിരിച്ചുകൊണ്ടാണ് നേരിട്ട് എന്ന് പറയുമ്പോൾ പോലും രാഹുൽ ഗാന്ധി തന്നെ അക്കാര്യത്തിലുള്ള മറുപടി വിശദീകരിക്കുകയും ചെയ്തതാണ്. അതായത് അദ്ദേഹം തന്റെ പ്രസംഗത്തെ ചിരിച്ചുകൊണ്ടാണ് നേരിടുന്നതെങ്കിൽ പോലും അത് ഒരു ഉൾഭയം അദ്ദേഹത്തിനുണ്ട് എന്ന പരാമർശം രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്നുണ്ടായി. തീർച്ചയായും അത് തന്നെയാണ് മോദിയുടെ ശരീരഭാഷയിലും ഒപ്പം തന്നെ BJP അംഗങ്ങളുടെ ശരീരഭാഷയിലും വ്യക്തമാക്കിയിട്ടുണ്ട്. പലപ്പോഴും ഈ പ്രസംഗം തടസ്സപ്പെടാനുള്ള ഒരു ഇടപെടൽ തന്നെയാണ് BJP നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിൻ്റെ ഒരു ഫലം ആയി തന്നെയാണ് ഇത്തരത്തിൽ സഭ നിർത്തിവെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തീർച്ചയായും രാഹുൽ ഗാന്ധി നേരത്തെ സൂചിപ്പിച്ച പോലെ രാഹുൽ ഗാന്ധി അടുത്ത് നടത്തിയ പാർലമെന്റിൽ നടത്തിയ ഒരു മികച്ച പ്രസംഗം അല്ലെങ്കിൽ സർക്കാരെതിരെ ഇത്തരത്തിൽ വലിയ രീതിയിൽ വിമർശിക്കുന്ന ഒരു ഇടപെടൽ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് ഈ സമീപകാലത്ത് ഒരു പക്ഷേ ആദ്യമായിട്ടാകാം. തീർച്ചയായും എന്തായാലും സഭ നിർത്തിവെച്ചതിന് ശേഷം സഭയിൽ സംസാരിച്ചു തുടങ്ങിയ രാഹുൽ ഗാന്ധി തന്നെ പ്രസംഗത്തെ അഭിനന്ദിച്ചവരിൽ BJPക്കാരും NDAയിൽ നിന്നുള്ളവരും ഉണ്ട് എന്ന് കൂടി സഭയിൽ പറയുകയുണ്ടായി. ആ രീതിയിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ, സർക്കാരിനെതിരായ പരാമർശങ്ങളൊക്കെയും ചർച്ച ചെയ്യപ്പെടുകയാണ്. തന്റെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ പോലും ധൈര്യം പ്രധാനമന്ത്രിക്കില്ല, ചിരിക്കുന്നുണ്ടെങ്കിൽ പോലും എന്ന അദ്ദേഹത്തിന്റെ പരാമർശവും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. എന്തായാലും സഭാ നടപടികൾ തുടരുകയാണ്. ഇപ്പോൾ നിർമ്മലാ സീതാരാമൻ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നു. തത്സമയ സംരക്ഷണത്തിലേക്ക്. आप हर कोई चिल्लाएगा तो मैं किसी के नहीं सुन पाऊंगी. आपका क्या हर एक का पॉइंट ऑफ हमने अखबारों में पढ़ा था कि राहुल गांधी जी आप बैठिए. नहीं, मैंने आपको अलाउ नहीं किया है. आई एम नॉट अलाउड यू ऑल्सो. नो, आई विल नॉट गो अहेड. आपको बैठना पड़ेगा. जब मैं आपकी बारी आएगी आप सब बातें बोलिए. पॉइंट ऑफ ऑर्डर नहीं होता है. आप सब लोग सुनिए, आप बैठिए ना, पहले आप बैठिए. अच्छा, क्या है, क्या नंबर बोलो आप, क्या नंबर है? यस, हाँ, 368. क्या है, क्या है मैडम? कैलिसी Rule 368, if a minister quotes in the house a dispatch or other state paper which has not been presented to the house, the minister shall lay the relevant papers on trial, provided that these rules shall not apply to any documents which are stated by the minister to be such an attack that their production would be inconsistent with the public interest. Yes. Provided Nirmala Sitharaman charchayil pankeditha samsarichu kaiyunu, pakshe sabhayil ippol ബഹളമാണ്. സഭാ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത തരത്തിൽ അംഗങ്ങളുടെ ഭാഗത്തു നിന്നും ബഹളം ഉയർന്നിരിക്കുന്നു. അവരെ ശാന്തരാക്കാൻ ശ്രമിക്കുകയാണ് സ്പീക്കർ.